ബ്രെഡ് കൊണ്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രഞ്ചി ആയിട്ട് നിൽക്കുന്ന നല്ലൊരു സ്നാക്കാണിത്. 5 സ്ലൈസസ് ബ്രെഡാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തത്. അത്യാവശ്യം വലിയ ബ്രെഡ് തന്നെയാണ്. ഇത് ചെറിയ പീസസ് ആക്കിയിട്ട് നമുക്ക് ആദ്യം ഒരു ബൗളിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ മുറിച്ചിടാം. ഇപ്പോൾ ബ്രെഡെല്ലാം ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം കേബേജ് അരിഞ്ഞതിടുക. കറിവേപ്പില ഇടുക. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. 1 ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി. 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്. 1/2 ടീസ്പൂൺ ഗരം മസാല. 3 ടേബിൾ സ്പൂൺ കടലപ്പൊടി ഇടുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം വെള്ളമൊന്നും ചേർക്കാതെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ആദ്യം കുറച്ച് ഒഴിക്കുക. ആദ്യം 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കുക. ഒന്നുകൂടെ കുഴച്ചതിന് ശേഷം വേണമെങ്കിൽ മാത്രം കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ചിട്ടുള്ളൂ. അത്രയൊക്കെ മതിയാവും. നമുക്ക് 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണിത്. വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് മാവ് ഇരിക്കേണ്ടത്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. പാൻ വെച്ച് ചൂടാക്കി അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ ചെറിയ ബോളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമാക്കി വെച്ചിട്ട് നമുക്കിത് വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബ്രെഡ് കൊണ്ടുള്ള വടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. താങ്ക്